നല്ല മീനാ. അത് അതിൻ്റെ ഇത് നല്ല മീനം കണ്ട. വേണ്ടേ റോഡ് വേണ്ടേ, റോഡിൻ്റെ കളിയുണ്ട്. കൊടുക്കാൻ പറയുന്നു. ഇതിനകത്ത് മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് സെപ്പറേറ്റ് വെയിറ്റും വരുന്നുണ്ട്. ഒരിക്കലും ടൈൽ ഇത്രയും വേണോ? അത് മതി. അയ്യോ പൊളി സാധനമാണല്ലോ. ഇതിൻ്റെ രണ്ട് സൈഡൊന്നും ഈ ഫ്രോഗിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ടോപ്പിലാണ് ഹോളല്ല. ഇതിൻ്റെ ഹോളെല്ലാം ടോപ്പിലാടാ, താഴെ അതിന് ഹോൾ കുറവ്. ഇതല്ല ഒറ്റ ഒരു ഇതേ ഉള്ളൂ. ഇത് നമ്മൾ ഇതിങ്ങനെ മറ്റേ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഫ്രോഗ്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടോപ്പിലാണ് നമുക്ക് കുറേ ഹോൾസ് കിടപ്പുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ മീൻ പെട്ടെന്ന് വെട്ടുമ്പോഴത്തേക്ക് ഹുക്കപ്പ് ആവുന്നതിന് വേണ്ടിയാണ്. അതാകുമ്പോൾ ഇതിങ്ങനെ അമങ്ങി കൊടുക്കും. അതുകൊണ്ട് അത് നല്ല ഹുക്കപ്പ് കിട്ടാൻ നമുക്കത് പറ്റും. അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ളൊരു ഫ്രോഗാണ്. നല്ല ടെയിലുണ്ട്. ടെയിൽ നമുക്ക് കുറച്ച് കട്ട് ചെയ്യാം. കാരണം ചിലപ്പോൾ മീൻ അല്ലെങ്കിൽ പുറകേക്കര അടിച്ചു കഴിഞ്ഞാൽ ഊരിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. സംഭവം നല്ല ആക്ഷനും കാര്യങ്ങളൊക്കെയാണ്. നല്ലൊരു ഡിസൈനാണ് അവർ ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, ബാക്കി അപ്പോൾ നമുക്ക് എന്തായാലും മീൻ പിടിച്ച് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഫിഷിംഗ് ഫിഷർ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം ഞങ്ങളുടെ ഒരു വീഡിയോ ഒക്കെ ഒരുപാട് ഡിലേ ആയിട്ടാണ് ഇപ്പോൾ വരുന്നത്. കാരണം വരുന്നല്ല, കുറച്ച് തിരക്കായിരുന്നു, ജോലിയുടെ കാര്യങ്ങളായിട്ട് നടക്കുമായിരുന്നു. അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ പുതിയ വീഡിയോ ആണ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിനകത്ത് ഞാൻ ആദ്യം തന്നെ കാണിച്ചിട്ടുണ്ട്. F-1 എന്ന് പറഞ്ഞിട്ട് ഫ്രോഗിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നത്. ഞാൻ ഈ ഫ്രോഗ് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് നമ്മുടെ കൊല്ലത്തുള്ള സൈൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ കടയിൽ നിന്നാണ് നമ്മളിത് വാങ്ങിയിരിക്കുന്നത്. അപ്പം എന്തായാലും ഈ ഫ്രോഗ് വളരെ നല്ല ഒരു റിസൾട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. ബാക്കിയുള്ളവരുടെ കാര്യം എങ്ങനെയാണെന്നറിയില്ല. നിങ്ങളെല്ലാവരും മേടിച്ചൊന്ന് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അതെല്ലാവരും ഇഷ്ടപ്പെട്ടു, മീൻ നല്ലപോലെ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റ്സ് എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണം. കാര്യം പറ്റുന്നതല്ല, നമ്മൾ ഈ വാങ്ങി ഉപയോഗിച്ച് കാണിക്കുന്നൊരു സാധനത്തിന് നിങ്ങൾക്കൂടെ റിസൾട്ട് ഉണ്ടാകും എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. നമ്മൾ കാരണം നാളെ ആർക്കെങ്കിലും ഒരു പണി കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്കത് വളരെ വിഷമമാവില്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞാലും വെറുപ്പിക്കുന്നില്ല. നമ്മളുടെ വീഡിയോസ് പരമാവധി ഇനി മുടങ്ങാതെ തന്നെ ഇടാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. തിരക്ക് കാരണമാണ് കേട്ടോ, എല്ലാവരും നമ്മളോട് ക്ഷമിക്കണം. അപ്പം ബാക്കി എന്തായാലും നിങ്ങൾ വീഡിയോയിൽ കണ്ടു നോക്ക്. നല്ല അടിപൊളി സ്ട്രൈക്കൊക്കെ കാണാം.
അവനെ വെട്ടിയായിരുന്നു. വെട്ടി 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 മോനെ വെട്ടി വെട്ടി. മീനടിച്ച് മോനെ. അയ്യോ നല്ല മീനം കണ്ട. വേണ്ടേ റോഡ് വേണ്ടേ, റോഡിന്റെ കളിയുണ്ട്. നീ ഇത് വലിച്ചു കയറ്റാ. റോഡ് എന്തോ പറയാനാ. കണ്ടില്ല സാധനം എൻ്റെ പറന്നാ കയറി വരുന്നത്. എൻ്റെ റോഡിൻ്റെ കളിയുണ്ടോ? ഒരു രക്ഷയില്ല. പോളീസ് സാധനം നമ്മുടെ F-1 ഫ്രോഗയിൽ അടിച്ചതാണ്. നല്ല ഹുക്കപ്പായിരുന്നു, പൊളിയായിരുന്നു. അത് പഞ്ഞി പോലെ. മറ്റേ ഇതിൻ്റെ ടോപ്പിൽ കുറേ ഹോളുണ്ട്, അതുകൊണ്ടാണ്. പോളീസ് ആണെങ്കിൽ വേണ്ട, നല്ല ഹുക്കായിരുന്നു, ഷാർപ്പ് ഹുക്ക്. എടാ പതിവ് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇവരുണ്ട് പറത്തി കിട്ടോ. നല്ല മീനാ. പൊങ്ങി വരാ. അത് അതിൻ്റെ ഇത് ഇപ്പെടുത്തു വെള്ളം കൊണ്ട് വിടാം. കണ്ട സാധിക്കോ മീനെ പിടിച്ചിട്ട് തുഴഞ്ഞെടുത്ത് പൊടിയാ തുഴഞ്ഞെടുത്തേന്ന്. പിന്നെ ഞാൻ എടുത്തിട്ടാണോ കേട്ടാ? ഇങ്ങനെ കറക്കി വരണതാ, കറക്കി വിട്ടാ പോരെ. വലിച്ച കയറത്തില്ലേ അത്? കുട്ടി കീറിപ്പോ തവളയല്ല കീറിപ്പോ അങ്ങനെ കീറിപ്പോയി ചടച്ചിട്ടുണ്ട്. ഗ്രിപ്പറിട്ട് പിടിക്കടാ. ഗ്രിപ്പർ കണ്ടോ അതിന്റെ മേളിൽ പിടിച്ചു എനിക്ക് കാണത്തില്ല. വീഡിയോ ആണ് എനിക്ക്. ആരെ പിടിച്ചാൽ പൊക്കണം. എന്തിനാ ഗ്രിപ്പർ?
അതെടുത്ത് വള്ളത്തിലിട്ട് പൊടിയാ. ഇല്ല ഗ്രിപ്പറേ തന്നെ പോകത്തില്ല. നീ പുല്ലല്ലേ എടുത്തോളൂ. എന്താ ബ്യൂട്ടീഷ്യനോ? കിട്ടി കിട്ടി. ആണ് പച്ചത്തവള കളർ സാധനം. ഇതിനാരെ വെട്ടിപ്പറിച്ചു കിട്ടുന്നത് പാടൊക്കെ ഇരിക്കുന്നതിന്റെ വെച്ച് വെള്ളം ഒഴിക്കണം. പക്ഷേ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു എല്ലാവരും. കാര്യം പറ്റുന്നതല്ല, നമുക്ക് F-1 ഫ്രോഗിൽ അടിച്ചിരിക്കുന്നത് ആ കൂടെ 3 മീനാണ്. നമുക്ക് 3 ദിവസമായിട്ട് കിട്ടിയിരിക്കുന്നതാണ് നമ്മൾ വീഡിയോ ആഡ് ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ എല്ലാവരും മേടിക്കുക, ഒന്ന് ഉപയോഗിച്ച് നോക്കുക. FBയിലാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈറ്റുണ്ട്. നമുക്ക് ബിസ്മി ഔട്ട്ഡോർസ് എന്ന് പറഞ്ഞുകൊണ്ട് F-1 ഫ്രോഗിൻ്റെ ഫോട്ടോസ് ആഡ് ചെയ്യുന്നൊരു സൈറ്റുണ്ട്. നിങ്ങൾക്ക് എല്ലാ ഫോട്ടോസും അതിനകത്ത് നമുക്ക് മെൻഷൻ ചെയ്ത് വേണം കൊടുക്കാൻ പറ്റും, ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ അതിൽ കയറി നോക്കുക. എന്നിട്ട് വാങ്ങാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വാങ്ങുക. കാരണം എന്നിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. നല്ല ഹുക്കപ്പ് റേഷ്യോ ഉള്ള ഫ്രോഗാണ്. കാരണം അത് കീറിപ്പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും സജസ്റ്റ് ചെയ്യുന്നത്. ബാക്കി നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടമാണ് ഉപയോഗിച്ച് നോക്കുന്നത്. അത് ആരെയും നമ്മൾ പ്രഷർ ചെയ്യാറില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് ഞാനത് മെയിനായിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ കൂട്ടുകാർ മീൻ പിടിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ, സന്തോഷിക്കട്ടെ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണുന്ന നമ്മുടെ ബൈ ബൈ.